ഹായ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓണസദ്യയിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമനാണ്. ചെറുപയർ പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന നല്ല നാടൻ പ്രഥമനാണ്. ഇത് ഓവനിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ ഓണം സീരീസിൻ്റെ ഒരു എപ്പിസോഡാണിത്. ബാക്കിയൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക്സൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഷെയർ ചെയ്യാം. നിങ്ങളെല്ലാവരും കണ്ടു നോക്കണം. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതിന് വേണ്ടിയിട്ട് ചെറുപയർ പരിപ്പ് അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഓവൻ സേഫ് ആയിട്ടുള്ള ഒരു ബൗളാണ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു പരിപ്പ് നന്നായി വേവുന്ന വിധത്തിൽ കുക്ക് ചെയ്യണം. അതിനുവേണ്ടി 15 മിനിറ്റാണ് ഞാൻ കൊടുക്കുന്നത്. ആ പരിപ്പിനേക്കാൾ ഏകദേശം ഇരട്ടിയോളം വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പം 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഒരു സ്മാഷർ ഉപയോഗിച്ചിട്ട് സ്മാഷ് ചെയ്തെടുക്കാം. ഗ്ലാസ് ബോൾ നല്ല ചൂടായിരിക്കും, അതുകൊണ്ട് സ്മാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അധികം പ്രസ് കൊടുക്കുമ്പോൾ ഗ്ലാസ് ബോളും ക്രാക്കാവും. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലിൻ്റെ 2ാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2ാം പാലും വേണമെങ്കിൽ കുറച്ച് വെള്ളവും ചേർത്തിട്ട് വീണ്ടും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എപ്പോഴും പാല് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് പിന്നെ ഓവൻ ഒന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം നല്ലോണം പതച്ചാൽ അത് പുറത്തേക്ക് തൂവാൻ സാധ്യതയുണ്ട്. പാൽപ്പായസമാക്കുന്ന സമയത്തും ഇടയ്ക്ക് ഇതിങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് ഒന്ന് ഡോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഡോർ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോഴത്തേക്കും അതങ്ങ് താഴ്ന്നു പോയിക്കോളും. പാല് കൊണ്ട് എന്തുണ്ടാക്കുമ്പോഴും ഈ തിളക്കുന്ന സമയത്ത് ഒന്ന് നന്നായി ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ജാഗ്രി, അതായത് ശർക്കരയുടെ ലായനിയാണിത്. അത് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങൾക്ക് എത്രമാത്രം മധുരം ആവശ്യമാണ് അത്ര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ 1/4 പാൽ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് ഓവനിലേക്ക് കുക്ക് ചെയ്യാം. 10 മിനിറ്റാണ് ഇപ്പോൾ വെക്കുന്നത്. ഇതിപ്പോൾ നന്നായി പൊങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. 5 മിനിറ്റിന് ശേഷമാണ് നന്നായി പൊങ്ങി വരുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ താഴ്ന്ന് പോവും. വീണ്ടും ക്ലോസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ബാക്കിയുള്ള സമയം അത് കണ്ടിന്യൂ ചെയ്തോളൂ. എന്നെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള നെയ്യ്, അതിലേക്ക് കശുവണ്ടിയാണ് ചേർക്കുന്നത്. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
സദ്യയിലെ ഒരു സ്പെഷ്യൽ വിഭവമായ പായസം, അതായത് പ്രഥമൻ തന്നെ ഓവനിൽ റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.